ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയ സ്ലീവ മൂശക്കാലത്തിൻ്റെ 6ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇതിന് 2 ഭാഗങ്ങളുണ്ട്. ആദ്യ ഭാഗത്ത് സ്വർഗരാജ്യത്തെ വലിയവനെക്കുറിച്ചുള്ള ചിന്തയാണ് നൽകുന്നത്. ശിഷ്യന്മാർ ചോദിക്കുകയാണ് കർത്താവിനോട്, ആരാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ? അപ്പോൾ ഈശോ ഒരു കൊച്ചുകുട്ടിയെ എടുത്ത് അവരുടെ അടുത്ത് നിർത്തി പറയുകയാണ്, ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. സ്നേഹമുള്ളവരെ, ശിശുസഹജമായ ലാളിത്യം, എളിമ, നിഷ്കളങ്കത, ഹൃദയപരമാർത്ഥത എല്ലാം സ്വർഗരാജ്യ പ്രവേശനത്തിന് ആവശ്യമാണ് എന്ന് കർത്താവ് സൂചിപ്പിക്കുമ്പോൾ, ശിഷ്യന്മാരായിരുന്നാലും അല്ലാത്തവരായിരുന്നാലും എല്ലാവരുടെയും മാനദണ്ഡം ഒന്നു തന്നെയാണ് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുമ്പോൾ, ദൈവരാജ്യത്തിലേക്കുള്ള സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് ഭൂമിയിലെ സ്ഥാനമാനങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല എന്നുകൂടി കർത്താവ് ഈ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഭൂമിയിലെ സ്ഥാനമാനങ്ങളോ നേട്ടങ്ങളോ തിരഞ്ഞെടുപ്പുകളോ ഒന്നുമല്ല ദൈവരാജ്യത്തിന് സ്വീകാര്യരാക്കി നമ്മെ മാറ്റുന്നത്, മറിച്ച് നമ്മുടെ ഹൃദയ പരമാർത്ഥതയാണ്. എളിമയാർന്ന ജീവിതമാണ്, അഹങ്കാരമില്ലാത്ത ജീവിതമാണ്, സ്വയം ചെറുതാകുന്ന ജീവിതശൈലിയാണ്. മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ കേമനാണ് എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ ഒന്നുമല്ല എന്ന് പറയുവാനുള്ള എളിയ മനോഭാവമാണ് ഒരു വ്യക്തിയെ സ്വർഗരാജ്യത്തിൽ വലിയവനാക്കി തീർക്കുന്നത്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുമ്പോഴാണ് ആ വ്യക്തി സ്വർഗരാജ്യത്തിന് അർഹനായിത്തീരുന്നത് എന്ന് കർത്താവ് ഈ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്രകാരം ശിഷ്യത്വത്തിൻ്റെ മഹത്വം എളിമയുടേതാണ്, നിഷ്കളങ്കതയുടേതാണ്, ഹൃദയ പരമാർത്ഥതയുടേതാണ് എന്നൊക്കെ കർത്താവ് ഈ തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവ് ശിഷ്യന്മാരായി തിരഞ്ഞെടുത്തു എന്നോർത്ത് ആരും അതുകൊണ്ട് അഹങ്കരിക്കേണ്ടതില്ല. നമ്മുടെ ശിഷ്യന്മാരായിരുന്നാലും കർത്താവിൻ്റെ ശിഷ്യന്മാരായിരുന്നാലും എളിമയോടും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും ഹൃദയവിശുദ്ധിയോടും പരമാർത്ഥതയോടുമൊക്കെ ജീവിച്ചെങ്കിൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കൂ എന്ന് കർത്താവ് ഒരു പടി കൂടി കടന്ന് ശിഷ്യത്വത്തിൻ്റെ വിശേഷണത്തെ സൂചിപ്പിക്കുകയാണ്. അത് എല്ലാ മനുഷ്യർക്കുമുള്ള ആഹ്വാനം കൂടിയാണ്. ഇനി ഇത് 2ാം ഭാഗത്തേക്ക് നാം വരുമ്പോൾ, പ്രലോഭനങ്ങൾ ഒരു വ്യക്തിയെ സ്വാധീനിക്കുമ്പോൾ അതിനെ എങ്ങനെ സ്വീകരിക്കണം എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. പ്രലോഭനങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്, എന്നാൽ അത് ആരുമൂലം ഉണ്ടാകുന്നുവോ അവന് ദുരിതം എന്ന് കർത്താവ് പറയുന്നു. നിൻ്റെ കയ്യ്, കാല്, കണ്ണ്, ഈ 3 അവയവങ്ങൾ പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടിക്കളയുകയോ ചൂടിനെടുത്ത് കളയുകയോ ചെയ്ത് ആ പാപാവസ്ഥയിൽ നിന്നും നീ രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. നമുക്കറിയാം, കണ്ണ് നമ്മുടെ പ്രകാശ ദീപമാണ്. മുന്നോട്ട് സഞ്ചരിക്കേണ്ട, നമുക്ക് തെളിച്ചം നൽകുന്ന, പാത തുറന്നു കാണിക്കുന്ന അവയവമാണ് കണ്ണ്. കൈകൾ കൊണ്ട് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നു.
കാലുകൾ കൊണ്ട് നമ്മൾ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞാൽ നാം കാണുന്ന മേഖലകളും പ്രവർത്തിക്കുന്ന മേഖലകളും നാം സഞ്ചരിക്കുന്ന മേഖലകളുമൊക്കെ പാപകരമായ അവസ്ഥയിലേക്ക് വഴുതി വീഴുന്നതാകരുത് എന്ന് കർത്താവ് സൂചന നൽകുകയാണ്. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ എന്ന് പറയുമ്പോൾ മുകളിൽ പറഞ്ഞ ആശയവുമായി ബന്ധപ്പെടുത്തിയാണ് കർത്താവ് സംസാരിക്കുന്നത്. അതായത് ശിശുസഹജമായ ഹൃദയവിശാലത, ഹൃദയ പരിശുദ്ധിയുള്ള വ്യക്തിയെ പ്രലോഭനങ്ങൾ കൊണ്ട് കീഴടക്കിയാൽ ആ വ്യക്തിക്ക് കിട്ടുന്ന ശിക്ഷ ഭയാനകമാണ് എന്ന് കർത്താവ് വിവരിക്കുന്നു. ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുന്ന ശിക്ഷയാണ്. ഭയാനകമായ ഒരു ശിക്ഷയാണിത്. ആ വ്യക്തി ഒരു കാരണവശാലും കടലിൻ്റെ ആഴത്തിൽ നിന്നും മുകളിലേക്ക് പൊങ്ങി വരരുത് എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിത അന്ത്യം ഉറപ്പാണ് അങ്ങനെയുള്ള താഴ്ത്തപ്പെടലിൽ. പ്രിയമുള്ളവരെ, ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് നരകാഗ്നിയെക്കുറിച്ചും നിത്യാഗ്നിയെക്കുറിച്ചും പറയുന്നുണ്ട്. രണ്ടും ഒരു സ്ഥലം തന്നെയാണ്. ഗഹന്ന എന്ന് പറയുന്ന നരകത്തിൻ്റെ അവസ്ഥ, കെടാത്ത തീ നിത്യ നരകത്തിലേക്ക്, നരകാഗ്നിയിലേക്ക് എറിയപ്പെടും എന്ന് പറയുമ്പോൾ അപ്രകാരം അണയാത്ത തീയിലേക്കുള്ള വലിച്ചെറിയപ്പെടലാണ് ഈ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് കണ്ണുകൊണ്ടും കരങ്ങൾ കൊണ്ടും പാദങ്ങൾ കൊണ്ടും നാം ചെയ്യുന്ന പാപങ്ങളെല്ലാം നിത്യ അഗ്നിയിലേക്ക് അല്ലെങ്കിൽ നരകാഗ്നിയിലേക്ക് പ്രവേശിക്കുന്നതിന് നമുക്ക് കാരണമായി തീരും എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അത് ഭയാനകമായ ഒരു പ്രവൃത്തിയാണ് ഈ പ്രകാരം നമ്മളെ മുമ്പിൽ കർത്താവ് അവതരിപ്പിക്കുന്നതെങ്കിൽ അതിൽ നിന്നുമൊക്കെ പിന്മാറി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കർത്താവ് ഊന്നൽ കൊടുത്ത് പറയുകയാണ്. ശിശുക്കളെ പോലെ മാനസാന്തരപ്പെട്ട് നടക്കേണ്ട വഴിയിലൂടെ നടന്ന് ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്ത് സഞ്ചരിക്കേണ്ട പാതയിലൂടെ സഞ്ചരിച്ച് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ കാലുകളും കൈകളും കണ്ണുകളും നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് പ്രയാണം ചെയ്യുവാൻ പര്യാപ്തമാക്കുന്ന അവയവങ്ങളാണെന്ന് തിരിച്ചറിയാം. ഈ സാഹചര്യങ്ങളിൽ കർത്താവ് പറയുന്നു, നിനക്ക് കണ്ണ് പാപഹേതുവാകുന്നെങ്കിൽ അത് ചുഴന്നെടുത്ത് കളയുക, കൈകൾ പാപഹേതുവാകുന്നെങ്കിൽ അത് വെട്ടിക്കളയുക, കാലുകളും അപ്രകാരം തന്നെ എന്ന് പറഞ്ഞാൽ കണ്ണുകൾ ചുഴന്നു കളയുവാനോ കൈകൾ വെട്ടിക്കളയുവാനോ കാലുകൾ വെട്ടിക്കളയുവാനോ മുറിച്ചു മാറ്റുവാനോ അല്ല കർത്താവ് പറയുന്നത്. മറിച്ച് നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ വ്യക്തികളുണ്ടെങ്കിൽ, നമ്മുടെ തെറ്റായ സഞ്ചാരപഥമുണ്ടെങ്കിൽ, അതിനൊരുക്കുന്ന സാഹചര്യങ്ങൾ, അതിനൊരുക്കുന്ന വ്യക്തികൾ, അതിനൊരുക്കുന്ന ചുറ്റുപാടുകൾ എല്ലാം നാം പാടെ ഇറുത്തു മാറ്റേണ്ടതുണ്ട്, നമ്മൾ ഛേദിച്ച് മാറ്റേണ്ടതുണ്ട് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് അത്തരത്തിൽ വേണ്ടാത്ത കാഴ്ചകൾ തരുന്ന സാഹചര്യങ്ങൾ, വേണ്ടാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന സാഹചര്യങ്ങൾ, വേണ്ടാത്ത വഴികളിലൂടെ സഞ്ചരിക്കേണ്ട സാഹചര്യങ്ങൾ ബോധപൂർവം ഒഴിവാക്കുവാൻ നമുക്ക് പരിശ്രമിച്ചുകൊണ്ട് കർത്താവ് ഒരുക്കുന്ന നിത്യ സൗഭാഗ്യത്തിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിച്ച് അവിടെ ഈശോയിൽ സമ്പന്നരാകുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. സ്വർഗീയ വസതി നമുക്കായി ഒരുക്കിയ തമ്പുരാൻ്റെ ആ വലിയ വിളി കേട്ടുകൊണ്ട് എപ്പോഴും സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന വ്യക്തികളായി മാറുവാൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇനിയും ചെറുതാകേണ്ട മനോഭാവങ്ങളുണ്ടെങ്കിൽ ചെറുതായിക്കൊണ്ട് എളിമയുടെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വക്താക്കളായി മാറി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വ്യക്തിത്വത്തിന് ഉടമകളായി തീരാം. അതിന് കർത്താവിൻ്റെ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.